ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് ഷവായയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 2-3 ടേബിൾ സ്പൂൺ തൈര്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂൺ അറബിക് ഷവായ മസാല. അറബിക് ഷവായ മസാല എന്തെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഈ മസാല കുഴച്ചെടുക്കുക. ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഈ ഒരു മസാല തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് അറബിക് ഷവായ മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1 സ്പൂൺ നല്ല ജീരകം, 1 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ കുരുമുളക്, 2 ഗ്രാമ്പു, 2 പട്ട, ഒരു ഹാഫ് ഡ്രൈ ലെമൺ, 2 ബേ ലീഫ്. പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പം പച്ചമല്ലി ഉള്ളവർ പച്ചമല്ലി എടുക്കുക, അതാണ് അതിൻ്റെ ഒരു സെയിം ടേസ്റ്റ് വരിക. അപ്പോൾ ഈ ഒരു മസാല നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടി ലാസ്റ്റ് ചേർക്കുക. ഫസ്റ്റ് തന്നെ പൊടി ചേർത്ത് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അറബിക് മസാല ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് അറബിക് ടേസ്റ്റിലുള്ള ഏതൊരു ഫുഡ് ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഈ ഒരു മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു മസാല പൊടിച്ചെടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളക്, 3 തക്കാളി, 2 വലിയ പീസ് വലിയുള്ളി, ചപ്പ് പുതിന ചേർത്ത് വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2-3 സ്പൂണ് അറബിക് ഷവായ മസാല ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാല ഈ ചിക്കനിലേക്കിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഈ ഒരു മസാലയാണ് ഈ ഒരു ചിക്കൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിലേക്ക് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് പുറത്തേക്ക് വെക്കുക. അപ്പോൾ ഈ 4 മണിക്കൂർ വെച്ചാൽ ഈ ഒരു ചിക്കനിലേക്ക് നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. അപ്പോൾ ഷവായ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ലേശം ഓയിൽ ചേർക്കുക. കുറേ ഓയിലൊന്നും ഒഴിക്കരുത്. ഒരു ലേശം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് എടുത്ത് വെക്കുക. ഒന്ന് മൂടി വെച്ച് വേവിക്കുക. എങ്കിലേ ഉള്ളിൽ ചിക്കനൊക്കെ ഒന്ന് ഉള്ളിൽ നിന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. നന്നായിട്ട് മറിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് മരിച്ചിട്ടൊന്ന് മുരിച്ചെടുക്കാം. അങ്ങനെ ഈ ഒരു ചിക്കൻ്റെ ഒരു ഷവായയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചാർക്കോളോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ചിരട്ടയോ കത്തിച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു ആവി കൊള്ളിക്കണം. എങ്കിൽ മട്ടയിൽ പുക കൊണ്ടാൽ മാത്രമേ ആ ഒരു ഷവായൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒരു പുക ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഷവായ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.